ഹലോ ഗൈസ്, വെൽക്കം ടു ടെക് ട്രയാങ്കിൾ ചാനൽ. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്നൊരു ടെക്നിക്കൽ വീഡിയോ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരുപാട് ആൾക്കാർ വണ്ടി ഉണ്ടാവില്ലേ, പ്രത്യേകിച്ച് ബൈക്ക്. ഒരു വീട്ടിൽ 90% വീട്ടിലും ബൈക്ക് ഉണ്ടാകാതെ നിൽക്കില്ല. അപ്പം ഈ ബൈക്കിലെ കംപ്ലൈൻറ്റ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പ്രത്യേകിച്ച് മയക്കാത്ത കംപ്ലൈൻറ്റ് എന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങാട്ടിലേക്ക് പോകുന്ന സമയത്ത് നമുക്കൊരു ഈ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പി എന്ന സൗണ്ട് ഉണ്ടാവില്ലേ, അത് നമുക്ക് ഒരു അലോസരപ്പെടുന്നതാണ്. അപ്പോൾ ഇത്രയും കംപ്ലൈൻറ്റ് കൊണ്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ ചെന്ന് അവർ പറയും ഒന്നില്ലെങ്കിൽ ലൈനർ മാറ്റണം, ഇല്ലാതെ ഓട്ടോമാറ്റിക്കായി ശരിയാക്കും എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് അവർ പറഞ്ഞില്ല. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ, ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ഗ്രിപ്നെസ് ഇല്ലേ, നമ്മൾ ഈ ലൈനറിൻ്റെ അകത്ത് തന്നെ ഗ്രിപ്നെസ് അത് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഈ ഒരു സൗണ്ട് വരാൻ കാരണം. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഗ്രിപ്നെസ് എങ്ങനെ കൊണ്ടുവരാമെന്നാണ്. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണം. നേരെ വീട്ടിലേക്ക് പോലെ. അപ്പോൾ കണ്ടില്ലേ ഗൈസ്, ഇത്ര പ്രശ്നമുള്ളൂ. നമ്മൾ അയച്ചു സ്ക്രാച്ച് ഇട്ടു, ഇത്ര സംഭവമുള്ളൂ. ഈ സൗണ്ട് മൊത്തം എന്തായാലും മാറി കിട്ടും, ഷുവറായിട്ടും നിങ്ങൾ വണ്ടിയിൽ മാറി കിട്ടുന്നതാണ്. അപ്പം ഞങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. പ്രശ്നമൊന്നുമില്ല. കാരണം വെച്ചാൽ നമുക്ക് 2-3 സ്പാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് തന്നെ വീട്ടിൽ അയച്ചെടുക്കാവുന്ന നല്ലൊരു ട്രിക്കാണ് നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ ഞങ്ങൾ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താം. എന്ത് കമ്പനി ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ഇതിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ താഴെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കാം. അപ്പോൾ